അലക്സ. ഞാനിപ്പോൾ നിൽക്കുന്നത് ന്യൂയോർക്കിലാണ്. ഇന്നിവിടെ ഒരു സ്നോ ഡേ ആണ്. മഴ പോലെ ഇങ്ങനെ തരിതരിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ? സ്നോ എന്താണെന്ന് അറിയാനും അത് കാണാനും അടുത്തറിയാനും ഒക്കെ ആഗ്രഹമുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ മുറ്റത്ത് നിൽക്കുന്ന ചെടിയിൽ വീണ് കിടക്കുന്ന സ്നോ കണ്ടോ? 2-3 ദിവസമായിട്ടിങ്ങനെ വീണ് കട്ടിയിൽ വീണിരിക്കുന്നതാണിത്. വളരെ സോഫ്റ്റാണ്, കണ്ടില്ലേ? കുറേ നാളായിട്ട് വിചാരിക്കുവാണ് ഒരു വീഡിയോ എടുക്കണമെന്ന്. ഒരിക്കലും നടക്കാറില്ല, എപ്പോഴും നല്ല തിരക്കാണ്. ഇന്ന് ഏതായാലും സ്നോ വീണ് കിടക്കുമ്പോൾ നമുക്ക് പുറത്തിറങ്ങാനും പറ്റത്തില്ല, വേറെ ഒന്നും ചെയ്യാനില്ല. ഇല്ലെങ്കിൽ പിന്നെ വീട്ടിൽ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഫാമിലിയുടെ കൂടെ ഇരിക്കാൻ പറ്റിയൊരു ദിവസം. അങ്ങനെ സ്നോ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നവരാണ് കൂടുതൽ ആൾക്കാരും. മഴ പോലെ തന്നെ നല്ലൊരു മഴ ദിവസമില്ലേ, അതുപോലെ. ഇപ്പം ഈ സ്നോയിൽ കളിക്കാനും ഇറങ്ങി നടക്കാനും ഒക്കെ നല്ല രസമാണ്. ഒത്തിരി സ്പോർട്സൊക്കെ ഉണ്ട്. ഫോർച്ചുനേറ്റ്ലി ഈ തവണ സ്നോ പെയ്തപ്പം എനിക്കൊരു എമർജൻസി ആയിട്ടൊരു യാത്ര ചെയ്യേണ്ടി വന്നു. ജോലിയിലേക്കാണ് കേട്ടോ. അപ്പം ഒരു സ്നോ സ്റ്റോമിൻ്റെ വീഡിയോയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഡ്രൈവിന് ശേഷം നമുക്കതും കാണാം കേട്ടോ. കണ്ടോ എന്ത് ഭംഗിയായി നേച്ചർ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്നോയുടെ കാണാനും എൻജോയ് ചെയ്യാനും. സ്നോ വീണ് കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് ഇങ്ങനെ ഡ്രൈവ് റൗണ്ട് ചെയ്യാൻ. എന്ത് ഭംഗിയാണ് കാണാൻ ഈ സ്ട്രീറ്റൊക്കെ. ഇവിടെ അടുത്തുള്ളൊരു പാർക്കാണ് ഈ കാണുന്നത്. പിള്ളേരൊക്കെ കളിക്കാനും സ്കൂളിലെ കുട്ടികളൊക്കെ എൻജോയ് ചെയ്യാറുള്ള ഒരു പാർക്കാണ്. ഇപ്പോൾ ഒന്നും കാണാനില്ല, എല്ലാം സ്നോയിൽ കവേർഡായി കിടക്കുകയാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം എത്ര കനത്തിലാണ് സ്നോ എന്ന്. ഈ കാണുന്നതാണ് സ്നോ സ്റ്റോം. തീരെ ഫണ്ണല്ലാത്ത എന്നാൽ വളരെ അപകടം പിടിച്ചൊരു സിറ്റുവേഷനാണ്. ആരും ഒരിക്കലും ഇങ്ങനെ ഒരു റിസ്ക് എടുക്കരുത്. എമർജൻസി വെഹിക്കിൾ മാത്രമേ ഇപ്പോൾ ഡ്രൈവ് ചെയ്യാൻ പാടുള്ളൂ. കാരണം എമർജൻസിയാണ്. ഡ്രൈവ് ചെയ്താൽ വണ്ടി സ്കിഡാവും. അതുപോലെ വിസിബിലിറ്റി തീരെ പുവറാണ്. കണ്ടില്ലേ, ഇതൊരു ഹൈവേ ആണ്. ഒരു വണ്ടി പോലും നിങ്ങൾ കാണാത്തത്. ഇവിടെ ട്രാവൽ അലൗഡ് അല്ല ഈ സമയത്ത്. അത്രയും അപകടമാണ്. ഇതാണ് ഒരു ടിപ്പിക്കൽ സ്നോ സ്റ്റോം ഇൻ ന്യൂയോർക്ക്. ന്യൂയോർക്ക് വിശേഷങ്ങളുമായി ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. ഇപ്പോൾ ബൈ.